മുംബൈയിൽ നിന്ന് വരുന്നൊരു കസറ വെച്ചാണ് തിരിയേണ്ടത്. അവിടെ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണം. വാട്ടർഫോൾസിൻ്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ്. വാട്ടർഫോൾസിൻ്റെ ടോപ്പിൽ കൂടെ ഒരു വഴി പോകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ടോപ്പിലോട്ടെത്താൻ അത്ര വഴിയോ കാര്യങ്ങളൊന്നുമില്ല. ഇത്തിരി ഡിഫിക്കൽറ്റിയാണ്. പിന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് നടന്നെത്താം. അതാണ് ആ വാട്ടർഫോൾസ്. തൊട്ടടുത്താണത്. ആ കാണുന്നതാണ് വഴി. ഈ മരത്തിൻ്റെ അപ്പുറത്തായിട്ട് വരും. അവിടെ നിന്ന് ഇത്രയും ദൂരമുള്ള കൂടെ നടക്കാൻ. അധികം വെള്ളമില്ല. മഴക്കാലമാണ്. നല്ല മഴ ഉണ്ടെങ്കിൽ മാത്രമേ നന്നായി വെള്ളം ഉണ്ടാവുള്ളൂ. താഴെ കൂടെ നിന്ന് പോകുന്ന വഴിയാണ് ആ കാണുന്നത്. ആ വാട്ടർഫോൾസിൻ്റെ എഡ്ജ് പോയിന്റിലേക്ക് എത്താതിരിക്കാൻ നോക്കാം. നല്ല വഴുക്കലുണ്ട് ഇവിടെ. ഇനി നമ്മൾ പോണത് വാട്ടർഫോൾസിന് താഴേക്കുള്ള പോർഷനിലേക്കാണ്. ഇവിടുന്ന് റോഡ് സൈഡിൽ നിന്ന് ഇപ്പോൾ ഒരു 100-150 മീറ്ററോ നടന്ന് കഴിച്ച് കഴിഞ്ഞാൽ ഈ വാട്ടർഫോൾസ് എത്തി. ഫാമിലിക്കായാലും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ആർക്കായാലും എത്തിപ്പെടാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു വാട്ടർഫോൾസ് ആണത്. നമ്മൾ വന്നപ്പോൾ അവിടെ ഓൾറെഡി ഒരു ഫാമിലീസ് ഉണ്ട്. ഇതിൻ്റെ ഈ വെള്ളം ചാടുന്ന പോർഷനിൽ തന്നെ അവിടെ ഒരു പൂള് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ കുളിക്കാനും കാര്യങ്ങളൊക്കെ നമുക്ക് സാധിക്കും.